എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മൈക്രോവേവ് അവനിലാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് മൈക്രോവേവ് അവൻ്റെ ഒരു പ്രത്യേകത. അത് മൺചട്ടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ചട്ടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം, വേറെ ഒരു എണ്ണയും ഉപയോഗിക്കരുത് മീൻ കറി ഉണ്ടാക്കുമ്പോൾ. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണിത്. പിന്നെ കുറച്ചധികം തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പുളി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇത് ഫിഷ് മസാലയാണ്, ഈസ്റ്റേണിൻ്റെ, അതൊരു സ്പൂണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് അവനിൽ വെച്ചിട്ടൊരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ആ മസാലയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഇത് മാത്രമായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. എണ്ണയിൽ അത് മൂപ്പിക്കുമ്പോൾ നല്ലൊരു മണം വരും. ശരിക്കും നമ്മൾ അടുപ്പിൽ മൂപ്പിക്കുന്ന അതുപോലെ തന്നെയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് തക്കാളി. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇപ്പോൾ വരിക. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി മസാലയും മീൻ കഷ്ണങ്ങളും തമ്മിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു പച്ചമുളകും കൂടി ചേർക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. മൂടി വെച്ചിട്ട് ഒരു 4-4.5 മിനിറ്റ് മൈക്രോവേവ് ചെയ്താൽ മതി. ഇത് കുറച്ചൊരു ദശക്കട്ടിയുള്ള മീനായതുകൊണ്ട് ഒരു 4.5 മിനിറ്റ് വേണം. അല്ല സാധാരണ ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ ഒരു 3 മിനിറ്റ് മതിയാകും. ഇപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടാൽ ടേസ്റ്റ് കൂട്ടും. അപ്പോൾ നമുക്ക് ഏത് ഫിഷ് കറിയും ഇതുപോലെ മൈക്രോവേവിൽ ചെയ്തെടുക്കാൻ പറ്റും. കടുക് പൊട്ടിക്കുന്ന ഭാഗം മാത്രം നമ്മൾ ഒഴിവാക്കുക മൈക്രോവേവിൽ. കാരണം വെളിച്ചെണ്ണ മാത്രമായിട്ട് ഓവനിൽ ചൂടാക്കുമ്പോൾ അത് ഓവർ ഹീറ്റായിട്ട് കത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ആ ഒരു ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഇതിൽ ചെയ്തെടുക്കാം. മൈക്രോവേവ്സ് ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ടൈം സേവിങ് ആണ് മൈക്രോവേവ്സിൽ കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഇനിയുള്ള പുതിയ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും കാണുന്നത് വരെ ബൈ.